ഹായ് ഗായ്സ്, വെൽക്കം ടു അവർ വീഡിയോ. നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ എൻ്റെ അമ്മ വീട്ടിലാണ്. ഞാൻ ഇവിടെ 2 ലവ് ബേർഡ്സ് ഉണ്ട്, അതൊക്കെ കാണിക്കാം. താമരയുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് കിടക്കാം. നമുക്കപ്പം ഒരാളെ കാണിച്ചു തരാം. ഇതെൻ്റെ ഉണ്ണിക്കുട്ടൻ ചേട്ടനാണ്, എൻ്റെ പെങ്ങടെ അനിയൻ, അമ്മാവൻ നന്ദുരവൻ, അങ്ങനെ വരുന്നത്. ഇതാണ് ഗായ്സ് ലവ് ബേർഡ്സ്. കുളിക്കാനുള്ള വെള്ളമാണിത്. ഇത് തിന, ഇത് വെള്ളം. ഇനി ഇരിക്കാൻ വേണ്ടി ഒരു സാധനം ഉണ്ടാക്കി വെച്ചേക്കുക. ഇനി നമ്മൾ താമര കാണിക്കാൻ പോവാണ്. ഇതാണ് ഗായ്സ് താമര. കുറേ ഇലയുണ്ട് ഇതിനകത്ത്, ഗപ്പികളും ഉണ്ട്. വെള്ളത്തിൽ പോവില്ല. ഇനി ഞാൻ കുറച്ച് ഗപ്പീനെ പിടിച്ചിട്ടുണ്ട്, അതിനെ ഞാൻ കാണിക്കാവേ. ഗൈസ്, ഇതാണ് ഞാൻ പിടിച്ചിട്ടേക്കുന്നത്. ഇതിനകത്ത് കുറച്ചൊക്കെ ചത്തുപോയിട്ടുണ്ട്. 2-3 കുഞ്ഞുങ്ങളും ഉണ്ടായിട്ടുണ്ട് ഗൈസ്. താഴെ നമുക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം, 2 എണ്ണം കിടപ്പുണ്ട് ഗൈസ്. ഞാൻ ഗ്ലാസിൻ്റെ അവിടെ വെച്ചൊന്ന് കാണിക്കാവേ. ബൗളാണേ. മേൽക്കൂര. ഇതിൻ്റെ മേൽക്കൂരയാണേ. ചുമ്മാ ഇതിനെ അധികം വാടയൊന്നും സ്മെല്ലൊന്നും വരാൻ വേണ്ടി വെച്ചേക്കുന്ന മേൽക്കൂര ഗായ്സ്. ഇപ്പം ഞാനെന്തുവാ കൊച്ചച്ഛൻ്റെ ഗാർഡൻ പച്ചക്കറിത്തോട്ടം കാണിക്കാൻ പോവാണ്. ഇത് ചുമന്ന ചീരയാണ് ഗായ്സ്. അത് ചെമ്പരത്തി അല്ലേ, അവിടെ ചെമ്പരത്തി നിൽപ്പുണ്ട്. ഇതും ചെമ്പരത്തി. അത് വേറെ ടൈപ്പ് പൂ, പേര് എനിക്കറിയാമായിരുന്നു, മറന്നുപോയി. തെറ്റിയാണ് ഗൈസ് അത്. ഗൈസ്, ഇത് ഫുൾ അവിടെ വരെ തക്കാളിയാണ് ഗൈസ്. ഇതും വെണ്ടയാ, അതും വെണ്ടയാ. അതോ ഇത് ഗൈസ്, ഇത് പാവല, അത് വഴുതനങ്ങ. അതും വഴുതനയല്ലേ. അവിടെ അങ്ങ് വരെ വഴുതനയാണ് ഗൈസ്. പിന്നെ ഇവിടെ ഇത്രയും വരെ തക്കാളിയാണ്, ടൊമാറ്റോ. ഇത് ഇവിടെ 2-3 ചെറിയ വഴുതന ഇപ്പുണ്ട്. ഇവിടെ കൂടുതലും തക്കാളിയാണ് ഗൈസ്. ഇവിടെ ഇത്രയും തക്കാളി വെച്ചിട്ടുണ്ട്. ഇത് തക്കാളിയുടെ വിത്ത് നട്ടു വെച്ചേക്കാണ് കിളിക്കാൻ വേണ്ടി ഗൈസ്. ഇതൊരു പൂവാണ്, സെലൂഷ്യ ഗൈസ്. ഇതിനകത്ത് 2 ചെറിയ സ്ട്രോബെറിയുടെ ചെടി കിളിച്ച് വരുന്നുണ്ട്. ഇവിടെ സൈഡിലായിട്ട് കണ്ട്, ഇത് സ്ട്രോബെറി ആണ് ഗൈസ്. ഇത് കോവലാണ് ഗൈസ്. കുറച്ച് പൂവൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. ഇത് 2 തക്കാളിയാണ്. കാണിക്കാം. ഇത് കരിയേപ്പില ഗൈസ്. ഇത് ബുഷ് ഓറഞ്ചാണ്, ചെറിയ ഓറഞ്ച് ഇവിടെ കിളിച്ച് വരുന്നുണ്ട്. ഇതൊക്കെ ഓറഞ്ചാണ്. 17-16 ഓറഞ്ച് ഉണ്ട്, കുഞ്ഞു മൊട്ട്. പിന്നെ ഇവിടെ 2 വലിയ ചീര നിൽപ്പുണ്ട് ഗൈസ്. അവിടെ തൊട്ട് ഇവിടെ വരെ തക്കാളി ഗൈസ്. ഇതൊക്കെ പാവലാണ്. പിന്നെ ഇത് ഇവിടുന്നാണ് തുടങ്ങുന്നത്. പിന്നെ കുറച്ച് ചീര നിൽക്കുന്നു, മുളക് നിൽക്കുന്നു, കുറച്ച് വെണ്ടയും നിൽപ്പുണ്ട്. അവിടെ പാവയാണോ കോവലാണോ എന്ന് പറഞ്ഞിവിടെ. പിന്നെ ഇവിടെ 2 വെണ്ടയ്ക്ക ഉണ്ട് ഗൈസ്. ഇത് ഇവിടെ വെള്ളരിക്ക നിൽക്കുവാണ് ഗൈസ്. കുറച്ച് പൂവുണ്ട്. ഇന്നലെ 4 എണ്ണം പറിച്ചായിരുന്നു. അതുകൊണ്ട് ഇവിടെ ഇത് ഒരെണ്ണമുണ്ട്. കുറേ 2-4 കൂടെ കാണും. അതുകൊണ്ടൊരു മുട്ടനൊരെണ്ണം അവിടെ നിൽപ്പുണ്ട്. ഒരു കുഞ്ഞുണ്ടാവുന്നു. അതുകൊണ്ട് വേറെണ്ണം ഉണ്ട്. അവിടെ ഒരെണ്ണം തൂങ്ങി കിടപ്പുണ്ട്. ഇനി എൻ്റെ അമ്മയുടെ ഒരു 4 കോഴിയെ കാണിക്കുമ്പോൾ ബാക്കിയെല്ലാം കറി വെച്ചു. പൂവൻ കോഴി അതൊക്കെ ചത്തുപോയി. പട്ടി പിടിച്ചു, പാമ്പ് പിടിച്ചു.
ഗൈസ് ഇതാ ഒരു കോഴിയാണ്. ഇത് മുട്ടയിടുന്നതാണ്. പിന്നെ 2 കരിങ്കോഴിയുണ്ട്. ഇത് മുട്ടയിട്ട് ഇത് തന്നെ കൊത്തി കുടിക്കും. ഇത് മാത്രമേ മുട്ടയിടുന്നുള്ളൂ. വേറെ അടയാണ് ഗൈസ്. ഇത് അടയാണ്. കഴുത്തേലെ ഇത് പ്രായമായി വരുന്നുണ്ട്. കൂടെയൊക്കെ പൊഴിയുന്നുണ്ട്. ഇപ്പോൾ ഫുൾ പകുതി ടൈം ഇത് കിടക്കുകയാണ്. ഇവിടെ കരിങ്കോഴി 2 കിടക്കുന്നത് കൊത്തുന്നതാണ്. എല്ലാ കോഴിയും കൊത്തുവേ. പിന്നെ തീറ്റ കൊടുക്കുന്നത് ഇവിടാണ്. വെള്ളം കുടിക്കുന്നത് ഉണ്ട്. ഒരു മഞ്ഞ കളറ് അറ്റത്ത് വെള്ളം തുള്ളി വന്ന് നിൽപ്പില്ലേ, അതിനകത്ത് കോഴി വന്ന് തൊട്ടാൽ വെള്ളം കുടിക്കാൻ പറ്റും. ഗൈസ് ഇനി നമ്മൾ ഗിർ പശുവിനെ കാണാൻ പോവാണ്. എൻ്റെ അപ്പാപ്പൻ്റെ വീട്ടിലാണ് പോകുന്നത്. ഗൈസ് ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു വലിയൊരു ഫാമുണ്ട്. ഫാമിൽ നമുക്ക് ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ ഞാൻ കാണിക്കാവേ. അവിടെ വാത്തയും കോഴിയൊക്കെ ഉണ്ട്. ഗൈസ് ഇന്നലെ ഭയങ്കര മഴയായിരുന്നു. ഇന്നലെ പെയ്ത് മൊത്തം പോയിട്ടില്ല. റോഡ് വീണ്ടും അവിടെ നിന്ന് ഇങ്ങനെ ഒഴുകി വരുവാണ് വെള്ളം. ഞാൻ കാണിച്ചു തരാവേ. ഇവിടെ രാവിലെ മുതൽ ഒഴുകുന്ന വെള്ളമാണ്. എവിടെ മേളീന്ന് ഒഴുകി വരുന്നതാണ്. നനയ്ക്കല്ലേ കാല് കണ്ട അവിടുന്ന് ഒഴുകി വരുന്നതാണ്. ഈ റോഡിൽ കൂടാണ് നടക്കുന്നത്. ഞാൻ കുറച്ച് ഇതിനകത്ത് സ്റ്റക്ക് ചെയ്താണ് എടുക്കുന്നത്. കുറച്ച് ദൂരമുണ്ട് നടക്കുമ്പോൾ. നമ്മൾ ഗിറിനെ കാണാൻ വേണ്ടി വീഡിയോ എടുക്കാൻ വേണ്ടി നമ്മൾ നടക്കുകയാണ്. ഓക്കെ, നമ്മൾ വീട്ടിലോട്ട് ഏകദേശം എത്തിയിട്ടുണ്ട്. ഈ വീട്ടിലാണ് ഗിർ പശു ഉള്ളത്. ഇവിടെ വേറെ സ്ഥലത്ത് കെട്ടിയേക്കുവാണ്. നമുക്ക് അവിടോട്ട് കാണാവേ. ഗൈസ് ഇതാണ് ഏറ്റവും ആദ്യം വാങ്ങിച്ച പശു. ഇതിന് പാലൊക്കെ കറക്കുന്നതാണ്. ഗിർ പശു ഗുജറാത്തിൽ നിന്നുണ്ട്. ഗിർ വനങ്ങളിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അടുത്തോട്ട് പോകുന്നില്ല, കുറച്ച് കുത്തുന്നതാണ്. ഇതിൻ്റെ കുട്ടിയെ നമുക്ക് കാണാം. കൈ വെക്കണേ. ഗൈസ് ഇതാണ് അതിൻ്റെ കുട്ടി. പങ്കി ചിലപ്പോൾ കുത്തത്തില്ല. കാലത്തോട് ഭയങ്കര നക്കാണ് ഗൈസ്. ഇതിന് താടി ഇങ്ങനെ ഇവിടെ കഴുത്ത് കയറിയത് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ കഴുത്ത് വെക്കുന്നത് കഴുത്ത് നോക്കി. ഗൈസ് ഇങ്ങോട്ട് വന്ന ഒരു പട്ടി അവിടെ ഇരിപ്പുണ്ട്. കാണാവോ? അവിടെ ഒരു വീട്ടിലൊരു പട്ടിയെ കെട്ടിയിട്ടിരിപ്പുണ്ട്. ഇങ്ങോട്ടല്ല നോക്കുന്നത്, വെളിയിലോട്ടെങ്ങാണ്ടാ നോക്കി നിൽക്കുന്നത്. നമ്മളെ കണ്ട കുരയ്ക്കും ഗൈസ്. ഏതൊരു വീട്ടിലെ പട്ടിയാണ്. ലാബാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ലാബ് ഞാൻ ബ്രീഡിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഗൈസ് നമ്മൾ വെള്ളത്തിൽ കൂടാണ് നടക്കുന്നത്. വണ്ടി വരും, അതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ കയറി. ഞാൻ വാത്തയും കോഴീനെയൊക്കെ കാണിക്കാം. ഇവിടെ നിപ്പുണ്ടോയെന്ന് അറിഞ്ഞു. ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ നിപ്പുണ്ടായിരുന്നു ഗൈസ്. ഓക്കെ ഗൈസ്, വാത്ത നിൽക്കുന്നുണ്ട് ഗൈസ്. അതുകൊണ്ട് അവിടെ താറാവും ഉണ്ട്, വാത്തയുണ്ട്. ഇനിയുണ്ട് കഴുത്തും പൊക്കി നോക്കുന്ന വാത്തയാണേ ഗൈസ്. കണ്ട ഇപ്പോൾ അലയ്ക്കാൻ തുടങ്ങും. അതിൻ്റെ കൂട്ടം എന്തുകൊണ്ട് അവിടെ കണ്ട് നിൽപ്പുണ്ട്. പിന്നെ കുറേ വെളുത്ത കൂട്ടമുണ്ട്. ഇവിടെ മരം ആയതുകൊണ്ട് കാണാൻ പറ്റത്തില്ല ഗൈസ്. ഇത് ആൻറ്റി വളർത്തുന്ന അസോളയാണ് ഗൈസ്. നിറച്ചും അസോള. ഇവിടെ താറാവിനും മീനൊക്കെ കൊടുക്കാനുള്ള അവിടെ കുറേ കുളമുണ്ട് ഗൈസ്. കുളത്തിൽ ഗൗരാമിയും കോഴിക്കാർപ്പും ഇവിടെ മുയലൊക്കെ ഉണ്ട്. അകത്ത് കയറിയാൽ കാണാൻ പറ്റും. അകത്ത് കയറുന്നില്ല. നമ്മൾ വേറൊരു വീഡിയോ അകത്ത് കയറുന്ന ഇടാം. ഇനി നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. വേറൊരു വീഡിയോ വിഷുവിൻ്റെ തലേദിവസം വൈകിട്ട് 5 മണിക്കും 6 മണിക്കും ഇടയ്ക്ക് വരുന്നതാണ് ഗൈസ്. ഒരു ടൂർ പോകുന്നതിൻ്റെ വീഡിയോ ആണ് ഗൈസ്.